ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ വെൽക്കം ടു റിവർ മാഡ്നസ്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള അബ്ദുൽ നാസറിൻ്റെ പേരിലാണ്, മിസ്റ്റർ അയൺമാൻ അബ്ദുൽ നാസർ. അതായത് കേരളത്തിൽ രണ്ടാമത്തെ എവറസ്റ്റ് സബ്മിറ്റ് ചെയ്താണ്. എൻ്റെ അമ്മായിയുടെ മകനാണ്. അപ്പോൾ അവൻ്റെ വീട്ടിൽ വന്നു കണ്ട് നമുക്ക് അതിൻ്റെ ബാക്കിൽ ഒരു പുഴ ഉണ്ട്, അത് ഞാൻ കാണിച്ചാറുണ്ട്. ബാക്കിൽ ഒരു പുഴ ഉണ്ട്, അതിൽ പോയി കണ്ട് ഒരു ചേറാനെ പിടിക്കാന്നുള്ളൊരു പ്ലാൻ്റെ. അപ്പോൾ മൂപ്പര വീട് ഇതാണ്. ഫ്രണ്ടിൽ ഒരു പാടവും അങ്ങനെ നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ലൊക്കേഷനാണ്. അതിൻ്റെ ബാക്കിൽ പുഴയുണ്ട്. അപ്പോൾ നമുക്ക് മിസ്റ്റർ അബ്ദുൽ നാസറിനെ പരിചയപ്പെടാം. മൂപ്പര് എങ്ങനെയാണ് അയൺമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സർട്ടിഫിക്കറ്റിൻ്റെ പ്രത്യേകത? ഇപ്പം നമ്മൾ സാധാരണക്കാർക്കൊന്നും അറിയില്ല. അയൺമാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയെ കുറിച്ച് അറിയുള്ളൂ. അപ്പോൾ എന്താണ് ഈ അയൺമാൻ എന്നുള്ളതെന്ന് അറിയണം. ഗുഡ് മോർണിംഗ്, നമസ്കാരം എല്ലാവർക്കും. വളരെ സന്തോഷമുണ്ട്. ഷാജി ആള് പുലിയാണ്. ഞാൻ വിചാരിച്ചില്ല ആള് മീനെ കിട്ടുന്നൊക്കെ, അത് വെറും പറച്ചിൽ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചു. അപ്പോൾ നോക്കുമ്പോൾ അങ്ങനെയല്ല, ആള് ഭയങ്കര കോൺഫിഡൻറ്റും ആയിരുന്നു. അപ്പം ഇന്നൊരു കിട്ടില്ല സാധനം കിട്ടിയിട്ടുണ്ട്. ഇതാണെന്ന് ആള് പുഴയിൽ നിന്ന് പൊക്കിയിട്ടുള്ള സാധനം. അപ്പോൾ ഞാനും പോയിരുന്നു, ഞാനും നോക്കിയത് കിട്ടുന്നുണ്ടോ. ഞാൻ സ്വിമ്മിംഗ് ഒക്കെ രാവിലെ ചെയ്തു, പക്ഷെ അപ്പോൾ പുള്ളിക്കൊന്നും കിട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതിന് ശേഷമാണ് സംഗതി ഒപ്പിച്ച്. അപ്പം എനിക്ക് സമയം, ഞാൻ കൂടെ സ്വിം ചെയ്തപ്പോൾ നിങ്ങളൊക്കെ ഓടിപ്പോയി കാണും പേടിച്ചിട്ട്. അതാണ് കാരണം ചിലപ്പോൾ കിട്ടാത്തത്. പിന്നെ ആൾ ചോദിച്ചു എന്താണ് അയൺമാൻ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ കേരളത്തിലൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അയൺമാൻ എന്ന് പറഞ്ഞാൽ 3 സ്പോർട്സ് ഒന്നിച്ചിട്ടുള്ള പരിപാടിയാണ്. സ്വിമ്മിങ്, അത് കഴിഞ്ഞിട്ട് സൈക്ലിംഗ്, അത് കഴിഞ്ഞ് റണ്ണിങ്. അതാണ് അയൺമാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ചെയ്തപ്പോൾ 2 വർഷം മുന്നെയാണ് അയൺമാൻ എന്നാണ് മലേഷ്യയിൽ ചെയ്തത്. 3.8 കിലോമീറ്റർ സ്വിം ചെയ്യും സീയിൽ. അത് കഴിഞ്ഞ ഉടനെ തന്നെ 180 കിലോമീറ്റർ സൈക്ലിംഗ് ചെയ്യും. അതിനുശേഷം ഒരു മാരത്തോൺ 42.2 കിലോമീറ്റർ റണ്ണിങ്. അങ്ങനെ ടോട്ടൽ 226 കിലോമീറ്റർ 17 hours കട്ട് ഓഫ് ടൈം കൊണ്ട് ചെയ്യണം. അതാണ് ഈ ചാലഞ്ച്. അതാണ് ചെയ്തത്. എൻ്റെ ഒരു ബുക്ക് ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്, അടുത്ത ആഴ്ചയാണ് അതിൻ്റെ പ്രകാശനം. അതിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ ഞാൻ പിന്നീട് എല്ലാവരോടും പറയുന്നതാണ്, ഷെയർ ചെയ്യുന്നതാണ്. പിന്നെ എവറസ്റ്റ് കൊടുമുടി എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് ആദ്യം ഒരാൾ ചെയ്തിട്ടുള്ള കോട്ടയത്തു നിന്നാണ് തോന്നുന്നു. കോട്ടയം ആലപ്പുഴ ഭാഗത്തു നിന്ന് ഒരു പോലീസുകാരൻ ചെയ്തിരുന്നു. അതിനുശേഷം ഒരു സിവിലിയനായിട്ട് ഞാനാണ് ആദ്യമായിട്ട് ആ ഒരു ഭാഗ്യം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ എവറസ്റ്റ് 8848 മീറ്റേഴ്സാണ് അതിൻ്റെ ഹൈറ്റ്. നമ്മൾ ഫ്ലൈറ്റൊക്കെ പോകുന്ന ഹൈറ്റാണ്. അപ്പോൾ അതാണ്, ഇപ്പോൾ കഴിഞ്ഞ വർഷമാണത് ചെയ്തത്. അങ്ങനെ വളരെ സന്തോഷമുണ്ട് ഇങ്ങനെ നിങ്ങളുമായിട്ടൊരു സമയം പങ്കെടുക്കാൻ. അതുകൊണ്ട് എല്ലാവരും, കേരളത്തിലുള്ള എല്ലാവർക്കും എല്ലാ ആശംസകളും നേരുന്നു. അതോടുകൂടി തന്നെ ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വിഷ് യു ഓൾ ദ ബെസ്റ്റ്. അപ്പോൾ പിന്നെ എല്ലാവരും കേട്ടല്ലോ, എവറസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവറസ്റ്റ് പോയി വന്നുകൊണ്ടായില്ല, അത് സബ്മിറ്റ് ചെയ്യുക എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതാണ് മൂപ്പര് പറഞ്ഞത്. അത് കേരളത്തിൽ 2 ആളെ ചെയ്തിട്ടുള്ളൂ. അതിൽ രണ്ടാമത്തെ ആളാണ് ഇപ്പോൾ അബ്ദുൽ നാസർ. ഫസ്റ്റ് ഏതൊരു പോലീസുകാരനോ ഏതൊരു പുള്ളി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലൊരു പ്രയത്നം തന്നെയാണ്. അതിന് ചെയ്യാറുണ്ട് കഴിഞ്ഞാൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, കുറേ വർഷം അതിൻ്റെ പിന്നാലെ നടക്കണം. അതുപോലെ തന്നെ ചെറിയ സംഭവങ്ങളാണ് നമ്മളെ ഈ ഫിഷിങ്ങും. നമ്മൾ ഒരു പ്രാവശ്യം മീൻ കിട്ടിയില്ല എന്ന് കരുതി നമ്മളതിനെ പിന്നെ അവോയ്ഡ് ചെയ്ത് റോഡ് റീലൊക്കെ ചിലവർ ഒഴിവാക്കി പോകാറുണ്ട്. അതിലൊന്നും കാര്യമില്ല. നമ്മളത് കിട്ടണവരെ ട്രൈ ചെയ്യുക. കിട്ടാതിരിക്കില്ല, കിട്ടാതെ അവിടെ പോകാനാ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ. ഇതാണ് പുഴയ്ക്കുള്ള വഴി. നമ്മളെ വീടിൻ്റെ പുറകുവശത്ത് കൂടെയുള്ള വഴിയാണ് ഇത്. കുറച്ച് ദൂരം ഇങ്ങനെ ഒരു വാഴത്തോട്ടം, അതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ഈ കയാക്ക് വലിച്ചു കൊണ്ടുപോകാനുള്ളൊരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അതിന്. ഇത് ചെറിയൊരു ഗേറ്റൊക്കെ ഇപ്പോൾ എടുത്ത് വെച്ചാണ്. ആദ്യം ഇവിടെ വെയിലായിരുന്നു, അതൊക്കെ മറിഞ്ഞായിരുന്നു നമ്മൾ പോയിരുന്നത്, വെയിൽ ചാടിയിട്ടൊക്കെ. ഇപ്പോൾ ഏതായാലും പിന്നെ ഇപ്പോൾ അടിപൊളി വഴിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ പണ്ട് മണലായിരുന്നു, ഇപ്പൊക്കെ വന്ന് മണ്ണായി പുല്ലൊക്കെ ആയി പൊന്ത പിടിച്ച് കിടക്കുകയാണ്. ഇതിലൂടെ കുറച്ചൊക്കെ പോയാൽ ആ സൈഡിലാണ് കാര്യമായിട്ട് വെള്ളം കിടക്കണത്. ഇത് വലിച്ചു കൊണ്ടുപോകാൻ പിന്നെ നല്ല സുഖമാണ്. എന്താ വെച്ചാൽ ഒക്കെ റോൾ ചെയ്യാൻ പറ്റിയ സ്ഥലമുണ്ടേ. ടയർ ഇതിനൊക്കെ ഉരുണ്ട് പോയിക്കോളും. നമുക്ക് ആ സൈഡിലൊരു വഴി കാണുന്നുണ്ട്, അപ്പോൾ അതിനെ ഇറക്കാനുള്ളൊരു പരിപാടിയാണ്. ശ്രദ്ധിക്കണേ. ഒയ്യോ, വണ്ടി മറിഞ്ഞു. കുഴപ്പമില്ല, കാര്യമായിട്ടൊന്നും പറ്റിയിട്ടൊന്നുമില്ല. ഇല്ല, നമ്മളെ റോഡിന് എന്തെങ്കിലും പറ്റുമെന്നുള്ള പേടിയാണ്. അതിനും പറ്റിയിട്ടൊന്നുമില്ല, റോഡൊന്നും നിലത്തട്ടിയില്ല. അപ്പോൾ എന്തായാലും നമ്മളിവിടെ പിന്നെ വെള്ളത്തിലെത്തിയിട്ടുണ്ട്. നമ്മളെ അവിടുത്തെ പുലാമന്തോളത്ത് മാതിരി ഇവിടെ പിന്നെ ചളിയൊന്നുമില്ല, മണലാവുകൊണ്ട് നല്ല സുഖമാണ് നമുക്ക് കയാക്കിൽ കയറാനും ഇറങ്ങാനൊക്കെ. അപ്പോൾ ഏതായാലും നമ്മൾ ഇനിയിപ്പോൾ
കണ്ടോ വളരെ സിമ്പിളായിട്ട് കയാക്കിൽ കയറാൻ ഇറങ്ങാം. കാരണം ഒരു മുട്ടിനില്ല ഞെരേണ്ട കുറച്ച് മേലേക്ക് വെള്ളമുള്ളിടത്തു നിന്ന് നമ്മൾ സുഖമായിട്ട് കയറാം. അപ്പോൾ അക്കരമ കുറച്ച് നല്ല ലൊക്കേഷൻ കണ്ട് അവിടെ പോയി നമുക്ക് ആദ്യം ഒന്ന് എറിഞ്ഞു നോക്കാം എന്താ ഇവിടുത്തെ അവസ്ഥ എന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വരികയാണ് ഇങ്ങോട്ട്. ഏതായാലും ഏരിയ കണ്ടിട്ട് നമുക്ക് ഒന്നും കൂടി വന്നാൽ വരേണ്ടി വരും എന്നാണ് തോന്നണം. ഈ ലൊക്കേഷൻ കണ്ടിട്ട് നല്ലൊരു ഏരിയയാണ് കണ്ടിട്ട്. ആ സൈഡിൽ ആരോ ഉണ്ട്, അവർ പറയുന്നുണ്ട് ഇവിടെ എല്ലാം മേലെ കയത്തിൽ പോയി അടിയെന്ന് അറിയണേ. കയത്തിൽ പോയി ചൂണ്ടിലിടാൻ അറിയണം. അപ്പോൾ കയത്തേക്ക് നമുക്ക് ഇവിടെ ഒരു 3-4 ഏറ് എറിഞ്ഞിട്ട് മേലൊക്കെ ഒന്ന് പോയി നോക്കാം. മീനുകളെ ആക്ടിവിറ്റി ഒന്നും കാണിക്കുന്നില്ല, പക്ഷേ ഏരിയ കണ്ടിട്ട് നല്ല അടിപൊളി ഏരിയയാണ്. കാരണം ഒരുപാട് പഴക്കമുള്ള കുറേ മരങ്ങളൊക്കെ അടിയിൽ കിടക്കുന്നുണ്ട്, ഇങ്ങനെ കൊമ്പും ചുള്ളികളും പിന്നെ ചപ്പുകളൊക്കെ ആയിട്ട്. അപ്പോൾ സൈഡിൽ ഈ പുല്ലുകളുടെ സൈഡിൽ നമ്മളിങ്ങനെ എറിഞ്ഞ് വലിച്ചുകൊണ്ടിരിക്കുകയാണ്, കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു പ്രതീക്ഷയും വെച്ചിട്ട് അങ്ങനെ കാസ്റ്റ് ചെയ്ത് പോവുക, എല്ലാ ഭാഗമൊന്നുമില്ല. എപ്പോഴും അടിക്കാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അവിടെ എനിക്കൊരു ഡൗട്ട് കാണാണ്ട് ഇപ്പോൾ കുറച്ച് മുമ്പിലായിട്ട്. ഇവിടെ നമുക്കൊന്നും കൂടി എറിഞ്ഞു നോക്കാം. അടിച്ചു, വിട്ടു പോവുകയും ചെയ്തു. അപ്പോൾ നമ്മൾ എന്താ അറിയില്ല, സാധനം അടിച്ചു, പുല്ലിൻ്റെ അവിടെ നിന്ന് വന്നിട്ട് അടിച്ചത്. പക്ഷേ അത് പിന്നെ പെട്ടെന്ന് തന്നെ റിലീസായി പോവുകയും ചെയ്തു. ഒന്നുകൂടി നമുക്ക് അവിടെ എറിഞ്ഞു നോക്കാം. നമ്മളിപ്പോൾ യൂസ് ചെയ്യണത് ഗൗഡി ഫ്രോഗാണ്. പക്ഷേ അതിലടിച്ച് സാധാരണ കുഴപ്പമില്ല, ചില ഫ്രോഗിൽ നിന്നൊക്കെ വിട്ടു പോകാറുണ്ട്. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് സ്ഥിരം സംഭവിക്കുന്ന സംഗതി തന്നെയാണ്. അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ചെറിയ വിഷമം ഉണ്ടെങ്കിലും വിഷമമില്ല എന്ന് പറയാം. കാരണം ഇവിടുത്തെ വന്നിട്ട് ഫസ്റ്റ് സ്ട്രൈക്കാണ് ഇപ്പോൾ. നമുക്കവിടെ വീണ്ടും 1-2 പ്രാവശ്യം കൂടി നോക്കാം. 1-2 കുറച്ച് നേരമൊക്കെ എറിഞ്ഞു നോക്കാം. ഇനി ആൾക്ക് അടിക്കാൻ തോന്നുകയാണെങ്കിലോ അറ്റാക്ക് ചെയ്യാൻ ഒന്നുകൂടി പിന്നെ വാശി കൂടിയ മീനാവുകൊണ്ടേ, പ്രിഡിയേറ്ററും വാശി കൂടിയ മീനും കൂടിയാണ്. പുള്ളിക്കാരൻ ആശാനതിനെ കണ്ടാൽ ചിലപ്പോൾ ദേഷ്യം പിടിച്ച് ഒന്നും കൂടി വന്ന് ഇതാരാപ്പം അതിൻ്റെ മുന്നിൽ കൂടെ ഇങ്ങനെ പോകണമെന്ന് എഴുതിയാണ്ട് വന്ന് അടിച്ചാലോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം കൂടി ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ കുറേ നേരം എറിഞ്ഞിട്ടും പിന്നെ ഇതുമ്മക്ക് യാതൊരു ഇതുമില്ല, തീരുമാനമില്ല. ഇത് മടിക്കാനുള്ള യാതൊരു തീരുമാനമില്ല ആശാന. അപ്പോൾ നമുക്കിത് നമ്മളെ സെബിലിയുടെ ഫ്രോഗ് എന്നിട്ട് അവിടെ സ്പീഡിൽ വലിക്കാതെ നമ്മളൊന്ന് കുറച്ച് അവിടെ ഇട്ടൊന്ന് കളിപ്പിച്ച് നോക്കട്ടെ. അതായത് ഡോഗ് വാക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇനി അങ്ങനെ എങ്ങാനും അടിക്കാൻ തോന്നുകയാണെങ്കിൽ അടിക്കട്ടെ വെച്ചിട്ട് നമുക്ക് ട്രൈ ചെയ്തൊക്കെ ഒന്നും കൂടി. കാരണം അത് വലിയ കുഴപ്പമില്ലാത്തൊരു മീനാണ് കണ്ടിട്ട് അടിച്ച് പോയത്. അതേമാതിരി ഇങ്ങനെ ടിച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഡോഗ് വാക്കുമാതിരി ഇങ്ങനെ വരും അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ തവള ഇതാക്കണമാതിരി തന്നെ പായലിൻ്റെ മേലെ കൂടെയൊക്കെ, ശരിക്കും പായലിൻ്റെ മേലെയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഓപ്പൺ വാട്ടറിലും ചെയ്ത് നോക്കുക. ഇനി അഥവാ ഞാൻ അതിമ്മ അടിക്കുകയാണെങ്കിലോ, അതുമ്മ അടിച്ചാൽ പിന്നെ അങ്ങനെ മിസ് ചെയ്ത് പോകാൻ സാധ്യത കുറവാണ്. കാരണം സിംഗിൾ ഹുക്കാവുകൊണ്ടേ നമ്മൾ ഹുക്കപ്പ് ചെയ്യുമ്പോൾ ശരിക്ക് കയറിക്കോളും. അപ്പോൾ നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ഏരിയകൾ അങ്ങോട്ട് മേലൊക്കെ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്. ആ സൈഡിൽ കൂടെയൊക്കെ നല്ല അടിപൊളി ഏരിയയാണ് കണ്ടിട്ട്. നമുക്ക് കിട്ടാൻ ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. അപ്പോൾ ഈ സ്ഥലത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് നെടുങ്ങോട്ടറി എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഇത് പിന്നെ എടപ്പലം എന്ന് പറയും, വിളയൂരിൽ നിന്ന് കുറച്ച് പോകുന്നുണ്ട്. അവിടുന്ന് എടപ്പലത്തു നിന്നും പിന്നെ ഒരു 5 കിലോമീറ്റർ ഉള്ളിലേക്ക് പോന്നു കഴിഞ്ഞുള്ള സ്ഥലമാണ് നെടുങ്ങോട്ടറി. പിന്നെ ഇവിടെ കാര്യമായിട്ട് മീൻ പിടുത്തം എന്താ വെച്ചാൽ ഈ കോല് തറച്ചിട്ട് 1000 ചൂണ്ട അങ്ങനെയൊക്കെയാണ് മീൻ പിടിക്കുന്നത്. പിന്നെ ഇതുകൊണ്ട് ഫ്രോഗ് ഇട്ട് എറിയണോലും ഉണ്ട്. പിന്നെ വല ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ പിവോട്ടിൽ അടിക്കാത്തതുകൊണ്ട് നമ്മൾ ആൻലൂറിൻ്റെ ജംകിം 45 എന്ന് പറഞ്ഞ ഒരു ലൂറുണ്ട്, അതും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടെ. അപ്പം ഇനി ഇവന്
ഇവിടുത്തെ ആളാവുകൊണ്ട് ഈ നമ്മളെ മറ്റേ 2 ഫ്രോഗുകൾ പറ്റാനിട്ടാന്ന് പറയാൻ പറ്റില്ലല്ലോ. ചില സമയത്ത് നമുക്ക് വേറൊന്നും പറ്റില്ല, ചിലപ്പം പൊറാട്ടയും ബീഫ് തന്നെ വേണമെന്നറിയില്ല. അതേപോലെ വെറൈറ്റി സാധനം കിട്ടാനുള്ള ഇതിനറിയില്ല, നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. അപ്പോൾ ലൊക്കേഷൻ കാണുന്നില്ല, അടിപൊളി ലൊക്കേഷൻസാണ്. ആ ഏരിയയൊക്കെ കണ്ടാൽ ഉറപ്പാണ് അവിടെ മീനുണ്ടാവുന്നത്. കാരണം അത്രക്കും അടിപൊളി ഏരിയയാണ്. എന്താ അറിയില്ല, വെള്ളം ഇളകിയിട്ട് എന്താ അറിയില്ല. കുറച്ച് മുമ്പാണ് ഒരു ഞാൻ നമ്മളാ ഗേറ്റിൻ്റെ അവിടെ നിൽക്കുന്ന സമയത്താണ് ഒരു പുള്ളി ഇവിടുന്ന് ട്യൂബിൽ വലയൊക്കെ എടുത്ത് പോകണ കണ്ട്. പിന്നെ ആ കാണുന്ന മരത്തിൻ്റെ അവിടെ 1000 ചൂണ്ട കിടക്കുന്നുണ്ട്. ലൈനായിട്ട് ഇഷ്ടംപോലെ കോർത്തിട്ടുണ്ട്. ഏതൊക്കെ ഇരകൾ, എന്താ ഇരകൾ എന്നറിയില്ല. ഞാൻ ഏതായാലും അതിൻ്റെ തൊട്ടടുത്തൊന്നും പോകുന്നില്ല, കാരണം അവർക്ക് ശല്യമായി മാറും. കാരണം അവർ സ്ഥിരം ഇവിടെ മീൻ പിടിക്കണടിയാൽ നമ്മൾ ഏലും വന്നു കണ്ട് അവരെ ശല്യം ചെയ്യണത് ശരിയല്ലല്ലോ. അപ്പോൾ അവരവരുടെ രീതിയിൽ പിടിക്കട്ടെ, നമ്മളെ രീതിയിൽ ഇവിടുന്ന് എവിടുന്നേലും കിട്ടുമോ നോക്കാം. ഇപ്പോൾ ഈ സൈഡിൽ കാണുന്നതൊക്കെ വൻ മരങ്ങളാട്ടോ. അതിൻ്റെ അടിയിൽ അതിൻ്റെ ഇരട്ടി മരങ്ങൾ അടിയിൽ കിടക്കുന്നുണ്ട്. കൊമ്പും ചുള്ളിയൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്. ഇപ്പം നടുവിൽ വരെ മരങ്ങളാണ്. ഏകദേശം ഈ കായത്തിൻ്റെ പകുതി മുക്കാൽ ഭാഗവും സെൻറ്ററിൻ്റെ കുറച്ചും കൂടി വിട്ടിട്ട് മരങ്ങൾ കിടക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് കാണും പിന്നെ ഇതുള്ളത്, കുണ്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്, ആഴമുള്ളത്. ഇവിടെ ആഴുണ്ട്, പക്ഷേ മരങ്ങൾ കിടക്കണോണ്ട് നമുക്ക് ആ മരങ്ങളാണ് ശരിക്കും ഇങ്ങനെ ഇങ്ങനെ നോക്കിയാൽ കാണാം. പക്ഷെ എങ്ങനെയാണ് അവന്മാർ ഇവിടെ വല ഇടണമെന്നൊരു ഐഡിയ കിട്ടില്ല. വല എന്തായാലും ഞാൻ വരുന്ന സമയത്ത് വല എടുത്ത് പോയിരുന്നു. ഇത് ആ സൈഡിലാണ് 1000 ചൂണ്ട കിടക്കുന്നത്. നമുക്കപ്പോൾ ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പോരാ. ഇതിപ്പോൾ കയത്തിൻ്റെ നടുവിലാണ് ഈ കാണുന്നത്. ഈ മരക്കുറ്റിയൊക്കെ ഈ നിൽക്കുന്ന മരങ്ങളൊക്കെ കയത്തിൻ്റെ നടുവിലാട്ടോ. എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടി എറിഞ്ഞ് നോക്കാം. എന്തായാലും ഇന്ന് സൺഡേ അല്ലേ, കുറച്ച് നേരമൊക്കെ എറിഞ്ഞ് എൻജോയ് ചെയ്തു പോവാം. ഒരു മീനെ കിട്ടുകയാണെങ്കിൽ നാസറിന് കൊടുക്കുകയും ചെയ്യാം, ഓന് സന്തോഷമാവുകയും ചെയ്തോട്ടെ. നമ്മളെ പുള്ളി നാസറുണ്ടല്ലോ, ഈ അമ്മയുടെ മോൻ, ഓനെ നീന്തി വരുന്നുണ്ട്. പുള്ളിക്കാരന് സ്ഥിരം ഓടാൻ പോകണമാണ്. അപ്പോൾ ഒന്ന് ഞാൻ വരിക കാരണം ഓടാൻ പോകാൻ പറ്റിയില്ല. അപ്പോൾ എന്നാൽ അതിൻ്റെ കലിപ്പ് നീന്തി തീർക്കുകയാണ്. ഇപ്പോൾ പുള്ളി താഴത്തുനിന്ന് നീന്തിയതാണ്. ഇപ്പോൾ താഴത്തുനിന്ന് നീന്തിയിട്ട് ഇപ്പോൾ മേലെന്ന് തിരിച്ച് താഴത്തേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് ആശാൻ. നീന്തലൊക്കെ അടിപൊളി ഒരു എക്സസൈസ് ആയതുകൊണ്ട് എല്ലാവരും അതിന് പരമാവധി കഴിയുമെങ്കിൽ ശ്രമിക്കുക, നല്ലതാണ്. അപ്പോൾ നമ്മൾ ആ നേരത്തെ സ്ട്രൈക്ക് കിട്ടിയെടുത്ത് ഒന്നും കൂടി വന്ന് എറിഞ്ഞേക്കാണ്. മൂപ്പര് നീന്തിപ്പോയി ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ആ ഏരിയ കൂടെ വന്നത്. അപ്പോൾ ഇവിടെ ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഈ പരിപാടി ഇവിടെ നിർത്തേണ്ടി വരും ഇന്നത്തേക്ക് കേട്ടോ. അപ്പോൾ തൽക്കാലത്തേക്ക് ഈ പരിപാടി മൊത്തത്തിലല്ല. അപ്പോൾ ബാക്ക്ലാഷ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ക്ലിയർ ചെയ്യാണ്ട്. ബാക്ക്ലാഷ് പറഞ്ഞാൽ നമ്മൾ എറിയുമ്പോൾ ചിലപ്പോൾ ധൃതി പിടിച്ച് എറിയുമ്പോഴൊക്കെ എനിക്ക് ഉണ്ടാവലുണ്ട്. സാധാരണ ബാക്ക്ലാഷ് ഉണ്ടാവൽ പിന്നെ അതാ അവിടെ എന്തോ ഒരു അനക്കുണ്ടായി, അടിച്ചു, അത് വീണ്ടും ഒഴിവായി. ഇതിപ്പോൾ ഇത് 2ാമത്തെ തവണയാണ് ഒരേ സ്ഥലത്തു നിന്ന് ഒരേ സാധനം, ഒരു മാറ്റമല്ല. അപ്പോൾ 2ൽ പേച്ചാൽ 3ൽ നിന്നാണ്. നമുക്കൊന്നും കൂടി എറിഞ്ഞു നോക്കാം. അപ്പോൾ നമ്മൾ ഫ്രോഗ് തന്നെ കേട്ടോ, നമ്മളെ ഗൗഡി ആശാൻ തന്നെയാണ്, ഗൗഡി തവള. അത് എന്തായാലും അതിൻ്റെ അതാ കാണിച്ചു പെർഫോമൻസ് അടിപൊളി.
നമ്മൾ വിചാരിച്ച മാതിരിയൊന്നുമല്ല. ഇവനെ ഒതുക്കി കിട്ടാൻ രസം പാടന്നെയായി. എന്തായാലും പിന്നെ തൽക്കാലം ഇപ്പോൾ കഴിച്ചിലായിട്ടുണ്ട്. ലിപ്ലെയർ ഇട്ട് കുടുക്കിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കീപ്പിനെറ്റൊന്നും കൊണ്ടുവരാത്തതുകൊണ്ട് നമ്മൾ കാലിൻ്റെ അടിയിൽ വെച്ച് ടൈറ്റ് ചെയ്ത് പിടിച്ച് കൊണ്ടുപോകണമല്ലേ. അവിടെ എത്തി കിട്ടിയ കഴിച്ചിലായി. കീപ്പിനെറ്റുമില്ല, കയറൊന്നുമില്ല. പിന്നെ നമ്മൾ ബാക്ക് ലാഷ് നമ്മൾ അവിടെ നിന്നാണ് ഇപ്പോൾ അടിച്ചത്. ബാക്ക് ലാഷിൻ്റെ കാര്യം പറയുമ്പോഴത്തേന് മീനടിച്ച്. അപ്പോൾ ബാക്ക് ലാഷ് അതാ ചാടുന്നുണ്ട്. ആൾ ഒതുങ്ങി തരുന്നില്ല കേട്ടോ. അവിടെ കടക്കട. അതിൽ ബാക്ക് ലാഷ് എനിക്ക് നന്നായിട്ടുണ്ടായിരുന്നൊരു പ്രശ്നമായിരുന്നു. അതായത് ബാക്ക് ലാഷ് പറഞ്ഞാൽ ഇത് എറിയുന്ന സമയത്ത് ഇത് കുടുങ്ങുക. അപ്പോൾ ഞാൻ ഈ ടെൻഷൻ നോബ് ഒക്കെ കറക്റ്റാക്കി ലൂറിൻ്റെ വെയ്റ്റിനനുസരിച്ച്, അതേമാതിരി നമ്മുടെ പിന്നെ മാഗ്നറ്റിക് ബ്രേക്കിംഗ് സിസ്റ്റം അതൊക്കെ സെറ്റാക്കി അതൊക്കെ മിഡിലിലിട്ടു. പല ടെസ്റ്റ് നടത്തി. എന്നാലും ചില സമയത്ത് ബാക്ക് ലാഷ് ഉണ്ടായിരുന്നു നന്നായിട്ട്. അങ്ങനെ ഒരു ടൈം ഞാൻ പൊന്നാനി പോയ സമയത്ത് അവിടുന്ന് നമ്മളൊരു കൂട്ടുകാരുണ്ട് വാഹിദ്. പുള്ളിക്കാരൻ പറഞ്ഞു ഇത് ചുറ്റുമ്പോൾ നന്നായിട്ട് ഫസ്റ്റ് ബ്രൈഡ് നമ്മൾ റീലിൽ കയറ്റുമ്പോൾ സ്പൂളിൽ കയറ്റുമ്പോൾ നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ട് വേണം കയറ്റാൻ. അങ്ങനെ വാഹിദ് പറഞ്ഞ മാതിരി നമ്മൾ ചെയ്തപ്പോൾ ഇപ്പോൾ ഒരു കുഴപ്പമില്ല. അപ്പോൾ എല്ലാവർക്കും ഇത് ഫോളോ അപ്പ് ചെയ്യാവുന്നൊരു കാര്യമാണ് ഇങ്ങനെ ബാക്ക് ലാഷ് ഉള്ളവർക്ക്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും ഈ സ്ഥലത്തേക്ക് ഒരു വരവും കൂടി വരേണ്ടി വരും. അപ്പോൾ ഗുഡ് ബൈ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.